ഗാനമേളയിൽ പാടിക്കൊണ്ടിരിക്കെ ഗായകൻ ശരത് കുഴഞ്ഞു വീണു മരിച്ചു. കണ്ടു നിന്നവർക്ക് വിറയൽ. ചിലർ പറയും മരിക്കുകയാണെങ്കിൽ ഇങ്ങനെ മരിക്കണമെന്ന്. ആർക്കും മരിക്കാൻ ആഗ്രഹമൊന്നും ഉണ്ടാകില്ലെങ്കിലും പറയുമ്പോൾ തൊഴിലുമായി ബന്ധപ്പെടുത്തിയുള്ള മരണം ആഗ്രഹിക്കുന്നവരുമുണ്ട്. അത്തരത്തിലൊരു മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ് ഗായികമാരുടെ ശബ്ദം അനുഗ്രഹിച്ചു കിട്ടിയ ഗായകൻ കൊല്ലം ശരത്. 52 വയസ്സായിരുന്നു. അവിവാഹിതനാണ്. കോട്ടയത്തെ ഒരു ബന്ധുവിൻ്റെ വിവാഹ ചടങ്ങിൽ സദസ്സിലുള്ളവർക്കായി പാട്ടുകൾ പാടുകയായിരുന്നു ഗായകൻ കൊല്ലം ശരത്. ശരത്തിൻ്റെ ചിറ്റപ്പൻ്റെ ആഗ്രഹപ്രകാരം ആഴക്കടലിൻ്റെ അങ്ങീകരയിലായി നേരം വെളുക്കുന്ന മേട്ടിലെന്ന ചാന്ദ്പൊട്ട് എന്ന ചിത്രത്തിലെ എസ് ജാനകിയുടെ ഹിറ്റ് ഗാനം പാടുകയായിരുന്നു ശരത്. എന്നാൽ ആ ഗാനം സദസ്സിനു മുമ്പിൽ പാടിത്തീർക്കാൻ ശരത്തിന് കഴിഞ്ഞില്ല. പാടിക്കൊണ്ടിരിക്കെ ശബ്ദമിടറി, പിന്നെ കുഴഞ്ഞു വീണു. ജീവിതത്തിൻ്റെ അങ്ങേക്കരയിലേക്ക് ശരത് യാത്രയായി. ജാനകിയമ്മയുടെ പാട്ടുകൾ അതേ ശബ്ദത്തിൽ അതേ സ്വരമാതിരിയോടെ ഒട്ടേറെ വേദികളിൽ പാടി പ്രശസ്തനായി. ശരത് ഇഷ്ടഗായികയുടെ വരികൾ പാടിക്കൊണ്ടിരിക്കുകയാണ് മരണത്തിൻ്റെ മാറിലേക്ക് ഒട്ടിച്ചേർന്നത്. ഞായറാഴ്ച രാവിലെ 11:30 കോട്ടയത്ത് അരിയപ്പറമ്പിൽ ഒരു ബന്ധുവിൻ്റെ വിവാഹ ചടങ്ങിനിടെയായിരുന്നു ആരാധകരെ കണ്ണീരിലാഴ്ത്തി ഗായകൻ്റെ ദാരുണാന്ത്യം. കുഴഞ്ഞു വീണ ശരത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രാത്രി 7:30 മരിച്ചു. എസ് ജാനകിയുടെ പാട്ടുകൾ അതേ ശബ്ദം അനുകരിച്ച് പാടിയാണ് കൊല്ലം ശരത് എന്ന AR ശരത്ചന്ദ്രൻ നായർ ശ്രദ്ധേയനായത്. കൊല്ലം കുരീപ്പുഴ സ്വദേശിയായ ശരത് അവിവാഹിതനാണ്. തിരുവനന്തപുരം സരിഗയിലൂടെയാണ് പാട്ടിൻ്റെ ലോകത്തെത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മധ്യപ്രദേശിലുണ്ടായ ഒരു അപകടത്തിൽ വലുത് കൈ മുട്ടിനു മുകളിൽ മുറിച്ചു മാറ്റിയിരുന്നു. ജാനകിയമ്മയെ നേരിൽ കണ്ട് സംസാരിക്കണമെന്ന ആഗ്രഹം പല വേദികളിലും പങ്കുവച്ചിരുന്നു. ആ ഒരു ആഗ്രഹം ബാക്കി നിൽക്കുകയാണ് ശരത്തിൻ്റെ വേർപാട്. ഒരിക്കൽ ഇതിനായി ചെന്നൈയിൽ എത്തിയിരുന്നുവെങ്കിലും കാണാനായില്ലെന്ന് ശരത്തിൻ്റെ സുഹൃത്ത് സജി പറഞ്ഞു. ആദരാഞ്ജലികളോടെ ഫിലിം കോട്ട്. നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്. സബ്സ്ക്രൈബേഴ്സ് 1,000,000 കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ, നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.